ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുട്ടികളുടെയൊക്കെ ഫേവററ്റ് ആയിട്ടുള്ള പിസ്സയുടേതാണ്. അപ്പോൾ നമ്മുടെ ഈ പിസ്സ നല്ല ഹെൽത്തി ആയിട്ടുള്ള പിസ്സയാണ് കേട്ടോ. കാരണം നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇപ്പോൾ പുറത്തുനിന്നൊന്നും മേടിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കേണ്ടത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഇളംചൂടുള്ള ഒരു പാല്, ഒരു ഇളംചൂടുള്ള ഒരു അര ഗ്ലാസ്സോളം പാലിൽ ഞാൻ ഒരു 1/2 ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ആക്ടിവേഷൻ ആവാനായിട്ട് 15 മിനിറ്റ് മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പഞ്ചസാരയൊക്കെ മെൽറ്റ് ആവാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ 15 മിനിറ്റിന് ശേഷം നമ്മളിത് ഈ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈസ്റ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരല്പം വെള്ളം ചേർക്കേണ്ടി വരും നമുക്ക്. ഇത് നോക്കിയതിന് ശേഷം മാത്രം ചേർത്താൽ മതി. അപ്പോൾ നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഗോതമ്പ് പൊടിയാണ് നമ്മൾ മൈദയിലുണ്ടാക്കുന്ന പോലെ തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടില്ല, എങ്കിലും നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എന്തായാലും ഒരു അരമണിക്കൂർ തീർച്ചയായിട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ അത്രയും പൊങ്ങി വരും. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 മണിക്കൂർ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ തണുപ്പാണ്, അതുകൊണ്ടാണ് നന്നായി പൊങ്ങി വരാത്തത്. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് മാറ്റിയതിന് ശേഷം കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും കുഴയ്ക്കുമ്പോഴേ ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് കൈക്ക് ഒരുപാട് ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഇതുപോലെ ഉള്ളിലേക്ക് മാവ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല പോലെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതിനെ 2 ഭാഗമായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഏകദേശം ഒരു ഭാഗം എടുത്തിട്ട് നമ്മുടെ ഒരു പ്ലേറ്റിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട്, ഇപ്പോൾ നമ്മൾ ഏത് പ്ലേറ്റിലാണ് വെക്കുന്നത് അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പൊടിയിട്ടതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് കട്ടി ആവുകയും ചെയ്യരുത്, ഒരുപാട് തിന്നാവുകയും ചെയ്യരുത്. നമുക്ക് പിസ്സയുടെ അറിയാമല്ലോ, നമുക്ക് പിസ്സയുടെ റൊട്ടിയുടെ ഒരു തിക്നെസ് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു കട്ടിയിൽ തന്നെ ഇത് കുഴച്ചെടുക്കുക, സോറി പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ചോറൊക്കെ കഴിക്കാൻ എടുക്കുന്ന സ്റ്റീൽ പാത്രമല്ലേ, അതാണ്. അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അരികുകളൊക്കെ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കുക. എയർ ബബിൾസ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല നമ്മളിതിലേക്ക് സോസൊക്കെ തേക്കുമ്പോൾ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. ഇനി പിസ്സ സോസ് തേച്ച് കൊടുക്കുക. പിസ്സ സോസ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നില്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് എടുത്ത് ഉപയോഗിച്ചാലും മതി. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ സോസിൽ ഇതെല്ലാം ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ എക്സ്ട്രാ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. സ്പൈസി ആണ് ഓൾറെഡി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കമും അതുപോലെ തക്കാളിയും സവാളയാണ് എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്വീറ്റ് കോൺ അതുപോലെ ഒലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്തോളൂ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതല്ലല്ലോ. പക്ഷേ സവാള, തക്കാളി ഇതൊക്കെ നമുക്ക് മിക്കപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും. ഇപ്പോൾ ക്യാപ്സിക്കം ഇല്ലെങ്കിലും അത് മാത്രം വെച്ച് കൊടുത്താലും മതി. ഇനി ചീസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ ഇത് ക്യൂബ് ചീസായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് ക്രഷ് ചെയ്തതും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ഞാൻ ചേർക്കുന്നില്ല, ഞാൻ പറഞ്ഞു സോസിൽ ഓൾറെഡി ഉള്ളത് കൊണ്ടാണ്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഒരു 15 to 20 മിനിറ്റിൽ തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതേ നമ്മുടെ റെഡി ആയിട്ടുണ്ട് പീസ്, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടാണിപ്പോൾ, ഒരു ചെറുതായിട്ട് ചൂട് പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ചൂട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിസ്സ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ല, നല്ല സൂപ്പ്. നമ്മുടെ ചീസ് ഇതുപോലത്തെ ചീസായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ നല്ല വൈറ്റായിട്ട് മുകൾ വശത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുത്ത് അവരെ എന്തായാലും ഹാപ്പി ആക്കിക്കോളൂ.
Thanks for watching my video. Bye.